ഹായ് ഡിയേഴ്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. പപ്പടം വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ വെറൈറ്റി റെസിപ്പിയാണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആവും. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. ആദ്യം തന്നെ ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഫില്ലിങ് നമ്മൾ മിക്സ് ചെയ്തെടുക്കുകയാണ്. വെളുത്ത നിറത്തിലുള്ള അവൽ ഞാനിവിടെ ഒരു 1/4 കപ്പ് അളവിലെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 കപ്പ് അളവിൽ ചിരകി എടുത്തിട്ടുള്ള തേങ്ങ ചേർത്ത് കൊടുക്കണം. ചെറുതാക്കി ചിരവി എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഞാനിവിടെ തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ചെറിയ ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു നുള്ള് ഏലക്കാപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കണം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള മധുരം കൂടെ ചേർത്ത് കൊടുക്കണം. 1/4 കപ്പ് അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുകയാണ്. ഇതിന് പകരം വേണമെങ്കിൽ ശർക്കര ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ പഞ്ചസാര ചേർത്തിട്ട് ഇത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. പപ്പടവും ഈ ഒരു മിക്സിങ്ങും തമ്മിൽ യാതൊരുവിധ ബന്ധവും ഉണ്ടാവില്ല എന്നുള്ള കൺഫ്യൂഷനിലായിരിക്കും നിങ്ങളെല്ലാവരും. ഇത് വെച്ചിട്ട് നമുക്കൊരു സൂപ്പർ കിടു ഐറ്റം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഒരു കുഞ്ഞു സമോസയാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. കുട്ടീസിനൊക്കെ ഒത്തിരി ഇഷ്ടമാവുന്ന ഒരു ഹെൽത്തി റെസിപ്പിയാണ് കേട്ടോ. എന്നാൽ ഇതിന് വേണ്ടിയിട്ട് അധികം സംഭവങ്ങളൊന്നും വേണ്ട. ഇതുപോലെ അവലും തേങ്ങയും പഞ്ചസാരയും പപ്പടവും കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും നമ്മുടെ അടുക്കളയിൽ ഇരുന്നുകൊണ്ട് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ റെസിപ്പിയാണ്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞാനിത് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. വെള്ളമൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. സ്പൂൺ വെച്ചിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുത്താൽ തന്നെ ചെറിയൊരു നനവ് ഇതിൽ വന്നോളും. നമ്മുടെ പഞ്ചസാര അലിഞ്ഞു വരുന്ന ആ ഒരു നനവാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല പോലെ മിക്സാക്കി എടുത്തതിന് ശേഷം ഒരു ഭാഗത്തേക്ക് മാറ്റി വെച്ച് കൊടുക്കുകയാണ്. ഇനി നമുക്ക് വേണ്ടത് മൈദപ്പൊടിയാണ് കേട്ടോ. ഞാനൊരു ചെറിയ ബൗൾ എടുത്തിട്ട് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ മൈദപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു പശ രൂപത്തിലാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ്. നോർമൽ വാട്ടർ ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് പേസ്റ്റാക്കി എടുക്കുകയാണ് കേട്ടോ. നല്ല ലൂസാവാതെയും തിക്കാവാതെയും ഒരു പേസ്റ്റ് രൂപത്തിൽ ഒന്ന് ആക്കിയെടുക്കുകയാണ് വേണ്ടത്. കട്ടകളൊന്നും ഇല്ലാണ്ട് നല്ല പോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം പേസ്റ്റാക്കി എടുക്കുക. അങ്ങനെ ഇതാ നമ്മുടെ മൈദ നല്ല പേസ്റ്റ് രൂപത്തിലാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പപ്പടം ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഞാനിവിടെ കുറച്ച് പപ്പടം എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ നടു ഒന്ന് കീറിയെടുക്കണം കേട്ടോ. കറക്റ്റ് അളവിലായി വരാൻ വേണ്ടിയിട്ട് ഞാനിതൊന്ന് മടക്കി വെച്ചതിന് ശേഷം കത്തി വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇതൊരു ചെറിയ സമൂസ ആയിട്ട് വരാനാണ് കേട്ടോ നമ്മളിങ്ങനെ നടു കീറി കൊടുക്കുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ നടു കീറുമ്പോൾ നമുക്ക് ഒരുപാട് കുഞ്ഞു കുഞ്ഞു സമൂസയാക്കിയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ നമ്മുടെ സമൂസ നല്ല വൃത്തിയിൽ നല്ല ഷേപ്പിൽ കിട്ടുകയും ചെയ്യും. ഇത് ശരിക്കും ഒരു തവണ ഉണ്ടാക്കിയെടുത്താൽ ഇതിൻ്റെ ഫാനായിട്ട് മാറാൻ നമ്മുടെ മക്കളായിരിക്കും. കാരണം എന്ത് സംഭവം നമ്മൾ ചെറിയതാക്കിയിട്ട് ഉണ്ടാക്കുമ്പോൾ അവർക്കായിരിക്കും ഏറ്റവും കൂടുതൽ ഇഷ്ടം ഉണ്ടാവുക കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനിതാ ഈ ഒരു പപ്പടം ഫോർക്ക് വെച്ചിട്ടൊന്ന് കുത്തി കൊടുക്കുകയാണ്. അല്ലെങ്കിൽ ഇത് ഒന്നായിട്ട് പൊന്തി വന്നിട്ട് ഇതാവും നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത്. അപ്പോൾ ഫോർക്ക് വെച്ചിട്ട് ചെറിയ ചെറിയ ഹോൾസ് ആക്കി കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഇതൊന്ന് മടക്കിയെടുക്കണം. മടക്കിയെടുക്കൽ ചെറിയൊരു പണി തന്നെയാണ്. പക്ഷെ അതൊന്ന് മനസ്സിലായി കിട്ടിയാൽ പിന്നെ പ്രശ്നമൊന്നുമില്ല. ഇതുപോലെ കോണാക്കിയിട്ട് 3 ഭാഗമാക്കിയിട്ട് ഒന്ന് മടക്കിയെടുത്താൽ മതി. ഇങ്ങനെ ത്രികോണത്തിൽ 3 കോണാക്കി നമ്മൾ മടക്കിയെടുത്ത ശേഷം ഇതിൻ്റെ അറ്റം റൗണ്ടായിട്ടാണല്ലോ നിൽക്കുന്നത്. പക്ഷെ നമ്മുടെ സമൂസയ്ക്ക് റൗണ്ടായിട്ട് നിൽക്കുമ്പോൾ ഒരു കറക്റ്റ് ഷേപ്പ് ഉണ്ടാവില്ല. അപ്പോൾ ഇതിൻ്റെ അറ്റം നമ്മൾ ഒന്ന് മടക്കി കൊടുക്കാൻ കേട്ടോ. ചെറുതാക്കി ഒന്ന് മടക്കി കൊടുത്താൽ ഇത് ശരിക്കും ചതുരത്തിൽ നമ്മുടെ സമൂസയുടെ കറക്റ്റ് ലെവലിൽ കിട്ടും. അതിന് വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ. ആദ്യം ഒന്ന് മടക്കി കൊടുക്കുക 3 ലെയറായിട്ട്. എന്നിട്ട് ഇതിൻ്റെ അറ്റം കൂടെ മടക്കി കൊടുത്തതിന് ശേഷം 3ഉം ഇങ്ങനെ എടുക്കുമ്പോൾ ഒരു കുഞ്ഞു സമൂസയുടെ ഷേപ്പിൽ നമുക്കിത് കിട്ടും. ഒരു 2 പ്രാവശ്യം ഈ രീതിയിൽ മടക്കി നോക്കുമ്പോൾ നിങ്ങൾക്കിത് ശരിയാവും കേട്ടോ. ആദ്യം തന്നെ പറയുമ്പോൾ ഒരു ചെറിയ കൺഫ്യൂഷനൊക്കെ ഉണ്ടാവും. ഇതുപോലെ കോണാക്കി എടുത്തതിന് ശേഷം ഇതിലേക്ക് ഫില്ലിങ് നിറച്ച് കൊടുക്കുകയാണ്. കുറഞ്ഞ അളവിലെ ഫില്ലിങ് നിറച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. കാരണം നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത് ഒരു കുഞ്ഞു സമൂസയാണ്. ഇനിയിപ്പോൾ ഇതാ മുകളിലത്തെ ലെയർ നമ്മുടെ മൈദയുടെ പേസ്റ്റ് വെച്ചിട്ട് ഒന്ന് ഒട്ടിച്ച് കൊടുക്കുകയും കൂടെ ചെയ്താൽ അടിപൊളിയായിട്ട് ഇത് കിട്ടും കേട്ടോ. പിന്നെ ഇതിൻ്റെ ഒരു ഭാഗവും ഓപ്പണിംഗ് ആയിട്ട് വരില്ല. കംപ്ലീറ്റ് അടച്ചു വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. ഏതെങ്കിലും ഒരു ഭാഗം ഓപ്പൺ ആയിട്ട് കാണുകയാണെങ്കിൽ ഒരു നുള്ളു മൈദ തേച്ച് കൊടുത്തിട്ട് ഒട്ടിച്ചു കൊടുത്താൽ മതിയാവും. ചെറിയ സമൂസയായിട്ട് കറക്റ്റ് ആ ഒരു ഷേപ്പിൽ തന്നെ നമുക്കിത് കിട്ടും കേട്ടോ. പിന്നെ നമ്മുടെ കുട്ടീസിനൊക്കെ നമ്മളിത് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവർ പിന്നെ നമ്മളെ വിടത്തേ ഇല്ല. പിന്നെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും പപ്പടം വെച്ചിട്ട് ഇത് തമ്മിൽ എന്ത് കോമ്പിനേഷനാണ് ഉണ്ടാവുക, ടേസ്റ്റ് ഉണ്ടാവുക എന്നൊക്കെ. ഒരു പ്രശ്നമില്ല കേട്ടോ. പപ്പടമാണെന്ന് വിചാരിച്ചിട്ട് ഇതിൻ്റെ ഫ്ലേവറിൽ എന്തെങ്കിലും മാറ്റമോ ഒന്നുമില്ല കേട്ടോ. ഒരു മാറ്റവും ഇല്ല. ധൈര്യമായിട്ട് ഉണ്ടായിക്കോ. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിൽ എത്രത്തോളം പെർഫെക്ഷൻ ഉണ്ടെന്ന്. ഇത് അതുപോലെ തന്നെയാണ് കഴിക്കാനും. അപ്പോൾ ഇതാ ഞാനിവിടെ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. പാൻ നല്ലപോലെ ചൂടായ ശേഷം അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുകയാണ്.
എണ്ണ ഒന്ന് ചൂടായിട്ട് വരട്ടെ. അപ്പോഴേക്കും നമ്മുടെ കുഞ്ഞു സമോസ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. എല്ലാം ഇവിടെ റെഡി ആയിട്ട് സെറ്റായിട്ട് നിൽക്കുന്നുണ്ട്. എണ്ണ നല്ല പോലെ ചൂടായ ശേഷം ഒന്ന് ലോ ഫ്ലെയിമിലേക്ക് ആക്കി കൊടുക്കുക. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് എണ്ണ നല്ല പോലെ ചൂടാക്കുക. എന്നിട്ട് ലോ ഫ്ലെയിമിലാക്കിയിട്ട് നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കുക. അങ്ങനെയാണ് കേട്ടോ വേണ്ടത്. കാരണം നമ്മൾ പപ്പടം പൊരിച്ചെടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, തീ കൂടിപ്പോയാൽ അത് പെട്ടെന്ന് കളറ് മാറിയിട്ട് പോകും. അപ്പോൾ ആ ഒരു ലെവൽ ഇപ്പോഴും ശ്രദ്ധിക്കുക. കുറഞ്ഞ തീയിലിട്ടിട്ട് തന്നെ പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. പെട്ടെന്ന് മറിച്ചിട്ടിട്ട് പെട്ടെന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അധികം എണ്ണയൊന്നും കുടിക്കുന്നില്ല കേട്ടോ. പിന്നെ നിങ്ങൾ ശ്രദ്ധിച്ചോ, ഇതിൽ എവിടെയും ഓപ്പണിംഗ് ഇല്ല കേട്ടോ. നമ്മുടെ മിക്സ് ഒന്നും പുറത്ത് വരുന്നേ ഇല്ല. നല്ല ടൈറ്റായിട്ട് നല്ല വൃത്തിയായിട്ട് നമ്മൾ ഇതാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ തന്നെ ഹോളൊന്നും ഇല്ലാത്ത രീതിയിൽ തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇതുപോലെയുള്ള കുഞ്ഞു അത്ഭുതങ്ങളും കുഞ്ഞു വ്യത്യസ്തമായിട്ടുള്ള ടേസ്റ്റുകളും നമ്മൾ വീട്ടിലുള്ള ഉമ്മമാർക്ക് തന്നെയാണ് തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുക. നമ്മുടെ മക്കൾക്കും വീട്ടുകാർക്കും ഒക്കെ ഇഷ്ടമാവുന്ന ഇതുപോലെയുള്ള വെറൈറ്റി ആയിട്ടുള്ള സ്പെഷ്യലായിട്ടുള്ള ഐറ്റങ്ങളൊക്കെ ഒന്ന് ചെയ്ത് കൊടുത്ത് നോക്കുക. എല്ലാവർക്കും നിങ്ങളൊരു സ്റ്റാർ ആയിരിക്കും. ഇതിൽ നമ്മൾ മായമായിട്ട് ഒന്നും ചേർക്കുന്നില്ല. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്നാക്ക് തന്നെയാണ്. പിന്നെ ഇതിൽ പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ആദ്യം ചായ ഉണ്ടാക്കിയതിന് ശേഷം മാത്രം ഇത് ഫ്രൈ ചെയ്തെടുത്താൽ മതി കേട്ടോ. കാരണം ആ ഒരു കറുകറോടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പക്ഷേ ഒരു അരമണിക്കൂർ സമയം ഇത് തണുക്കാതെ നല്ല രീതിയിൽ തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ കിഡു റെസിപ്പി ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. പപ്പടം വെച്ചിട്ട് ഏറ്റവും സിമ്പിളായിട്ട് നല്ല വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. നിങ്ങളാരും സ്വപ്നത്തിൽ പോലും കാണാത്ത ഒരു റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ട്, ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അതിനോടൊപ്പം തന്നെ ആ ഒരു തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടെ കൊടുക്കുക. എന്നാൽ നമ്മുടെ കിഡു വെറൈറ്റി വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. ഇൻഷാ അല്ലാ ഇനി മുതൽ നമ്മൾ തുടർച്ചയായിട്ട് വീഡിയോ ഇടുന്നതായിരിക്കും കേട്ടോ. ഇതിൻ്റെ ഇടയിൽ കുറഞ്ഞ ഒരു ലീവ് എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ സൂപ്പറായിട്ട് എന്നും വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്. താങ്ക്സ് ഫോർ വാച്ചിങ്. ബൈ.